പനപ്പൊക്കം പോയ തരുരാജന്റെ ഉച്ചന്തലയിൽ കുലുക്കമില്ലാതെ കത്തി നിൽക്കുന്ന കതിരോൻ. ചുട്ടുപൊള്ളുന്ന അന്തരീക്ഷം. പൊടുന്നനെ മാനമിരുണ്ടു. മുരടനക്കിക്കൊണ്ട് മേഘങ്ങൾ ഒത്തുകൂടി. പാലക്കാടിന്റെ വരണ്ടുണങ്ങിയ മണ്ണിലേക്ക് ജലകണങ്ങൾ തുരുതുരാ പതിച്ചു. അതെ, വേനൽ മഴയുടെ നിറവിൽ ജന്മനാട് എന്നെ സ്വാഗതം ചെയ്യുന്നു. ഞാനെത്തി, മഴ വരണണ്ടേ എന്ന് കൂട്ടി നിൽക്കണ അമ്മിണിയാട് മോനോട് പാടി പറഞ്ഞു. എന്നെ കണ്ടപ്പോ മഴയോടൊപ്പം വേറെന്തോ ഒന്നുകൂടെ ഉണ്ടല്ലോ എന്ന ആശങ്ക അമ്മിണിയുടെ മുഖത്ത് തെളിഞ്ഞു കാണാം. ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല. തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പോ കിഴക്ക് ദിക്കിൽ നിന്നും വന്ന കാറ്റ് പടിഞ്ഞാറ് വഴി പാഞ്ഞുപോയി. ചൂടുകൊണ്ട് പ്രാന്തായി മഴ നനയാൻ ഇറങ്ങിയ 2 നായിന്റെ കുഞ്ഞുങ്ങൾ എങ്ങോട്ടെന്നില്ലാതെ മുന്നോട്ടു പോയി. പെട്ടെന്നുണ്ടായ അന്തരീക്ഷത്തിന്റെ ഭാവമാറ്റത്തിൽ പകച്ചുപോയ കാരണഭൂതൻ തലപൊക്കി തന്റെ പെടകളെ തിരഞ്ഞു. അടുത്ത തലമുറയെ വയറ്റിൽ കാത്തുവെച്ച് കാലം ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന കാന്താരിയേട്ടത്തിമാർ അവസാനമായി ഒന്നുകൂടെ കൺതുറന്നു. മഴയുടെ ആദ്യ കണിക അത് ചോട്ടിച്ചാടുമ്പോഴേക്കും ഇന്നിനി പണിയൊന്നും ചെയ്യാൻ വയ്യ എന്ന മട്ടിൽ ഇഞ്ചിത്തൂമ്പയും മഞ്ചക്കയറും മാവിന്റെ നെഞ്ചിൽ ചേർന്ന് കിടന്ന് ഉറക്കം നടിച്ചു. നമ്മുടെ മുറ്റത്തെ നാട്ടുമാവിൽ നിന്ന് അണ്ണാറക്കണ്ണനെ പറ്റിച്ച് നിലം പതിച്ച മാമ്പഴം തന്റെ അവസാന മഴ ആസ്വദിക്കാനായി മലർന്നു കിടന്നു. അയലത്തെ അമ്മച്ചി കാറ്റത്ത് ചോട്ടിച്ചാടിയ മാമ്പഴം പെറുക്കി മടങ്ങി. മഴയത്ത് കച്ചവടം മുട്ടിയ പച്ചക്കറി വണ്ടി നമ്മുടെ മുറ്റത്ത് വഴിയൊതുക്കി. ഇനിയും എത്ര കാലം എന്ന് സ്വയം ഉരുവിട്ട് മണ്ണിൽ അലിഞ്ഞു ചേരാൻ വിധിയില്ലാതെ പോയ പഴകിപ്പൊട്ടിയ പ്ലാസ്റ്റിക് ബക്കറ്റ് തന്റെ സങ്കടക്കടൽ മുഴുവൻ ഈ വേനൽ മഴയിലൂടെ ഒഴുക്കിക്കളഞ്ഞു. സമയം മുന്നോട്ട് നീങ്ങവേ പൊടിമഴ കനമഴയായി മാറി. തണുത്ത നീർത്തുള്ളികൾ ഒത്തുചേർന്നൊരു ചാലായി ഭൂമിയുടെ തൊണ്ട വഴി ആമാശയത്തിലേക്ക് കുതിച്ചു. വേനൽ മഴയായതുകൊണ്ട് തന്നെ ഇടിമിന്നൽ പേടിയാൽ പിന്നെ അധികം പുറത്ത് കറങ്ങാൻ നിന്നില്ല. ഇനിയൊരു മിന്നൽ മുരളിയേടത്തെ കൂടി താങ്ങാൻ ഈ നാടിനാവതില്ലേ. പിന്നൊരു ചൂട് സുലൈമാനിയുമായി ചാരുകസേരയിൽ ചാരിക്കിടന്നു. വീട്ടുകാരി വിരുന്നുകാരിയാവുമ്പോ അല്പസ്വല്പം സൗഖ്യങ്ങളൊക്കെ ആവാലോ. തെല്ലിട കഴിഞ്ഞു, കയ്യിലെ കട്ടനും കഴിഞ്ഞു, മഴയുടെ ആക്കവും കുറഞ്ഞു. നേരത്തെ കറങ്ങാൻ പോയ കാരണഭൂതന്റെ കഴുത്തിൽ പൂടയില്ലാത്ത കറുമ്പി തിരിച്ചു വന്നു. എന്നാൽ ഇപ്പോ കാരണഭൂതനെ കാണാനില്ല. കിഴക്കുതിക്കിൽ നിന്ന് ആഞ്ഞടിച്ച കാറ്റിനെ അതിജീവിച്ച വമ്പന്മാർ മാവിൽ തൂങ്ങിയാടി. അഹങ്കരിക്കണ്ട, നിങ്ങളുടെ ഗതിയും മറിച്ചല്ല എന്ന് മാഞ്ചോട്ടിലെ മാങ്ങാണ്ടി ഓർമ്മിപ്പിച്ചു. ഈ മഴയുടെ ഒറ്റ തുള്ളി പോലും പാഴാക്കാതെ മുഴുവൻ ഏറ്റുവാങ്ങിയ ജാതിക്കുട്ടികൾ അടുത്ത മഴയ്ക്കായി കാത്തുനിന്നു. മാനം വീണ്ടും തെളിഞ്ഞു. അത്ര നേരം മറഞ്ഞു നിന്ന കതിരോൻ ജനാലകൾക്കിടയിലൂടെ എത്തി നോക്കി. ഇളിക്കണ്ട, നാളെ ഇതിൻ്റെയൊക്കെ 2 ഇരട്ടി ചൂടായി ഞാൻ എത്തും എന്നൊരു ഭീഷണി ആ നോട്ടത്തിലില്ലാതില്ല. അങ്ങനെ ഇക്കൊല്ലത്തെയും സംഭവ ബഹുലമായ വേനൽ മഴ താൽക്കാലികമായി നിർത്തിവെച്ചതായി പ്രഖ്യാപിക്കുന്നു. പോകുന്നതിന് മുൻപ് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ, ഞാനെത്തി. It's me, Hasina from Eras Castle.